welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി നല്ല സ്പൈസിയും ആയിട്ടുള്ള ഒരു ചെട്ടിനാട് ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മൾ ഇവിടേക്കുള്ള ചിക്കൻ ഫ്രൈയിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യാസമായിട്ടുള്ള കുറച്ചുകൂടി മസാലയൊക്കെയുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലൊരു സ്പെഷ്യൽ മസാല പൗഡറൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ചെട്ടിനാട് ചിക്കൻ ഫ്രൈ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റൊക്കെ ഉള്ള ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയാലോ. അപ്പോൾ ഇതിൻ്റെ മസാലയ്ക്കായിട്ട് ആദ്യം നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം കുറച്ച് സ്പൈസസ് ഒക്കെ. അപ്പോൾ അതിൻ്റെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വയ്ക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 1/2 ടേബിൾ സ്പൂൺ ജീരകമാണ്. ചെറിയ ജീരകം ഉണ്ടല്ലോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇല്ലാത്ത ഞാൻ പൊടിയാണ് ചേർത്തത്, ഇല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള പെപ്പർ കോൺസ് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 10 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 ഏലക്ക, 2 ഗ്രാമ്പൂ, 2 പട്ട, പിന്നെ നമ്മുടെ സ്റ്റാർ ഷേപ്പിൽ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേര് കറക്റ്റ് അറിയത്തില്ല, തക്കോലം അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒരു പകുതി ചേർത്ത് കൊടുക്കുക കേട്ടോ, മുഴുവൻ ചേർത്ത് കൊടുക്കണ്ട. ഇത്രയും ചേർത്ത് ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, അപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് റോസ്റ്റ് ആയിട്ട് വരും. ഇത് നന്നായിട്ട് തണുത്ത ശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കിട്ടണം കേട്ടോ, നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു കടായി വെച്ച് കൊടുക്കുക. കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അധികം കാലം കുഴപ്പമില്ല, നല്ല ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വരത്തുള്ളൂ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 7 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വെളുത്തുള്ളി മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ടൊരു 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 100 ഗ്രാം അളവിൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചെറിയുള്ളി സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയുള്ളി മാത്രമായിട്ട് ചേർത്താലും മതി. അപ്പോൾ ഞാനിവിടെ ചെറിയുള്ളി സവാള രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് വഴറ്റി ഇട്ടാനായിട്ട്. ഇനി ചെറിയൊരു ഗോൾഡ് കളർ ആകുന്നവരെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കനാണ് ഇട്ട് എടുക്കുന്നത്. സാധാരണ കറി കട്ടിലാണ് നമ്മളിത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിലേക്ക് വെള്ളം ഒഴിക്കാതെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ചിക്കനിലൊക്കെ നന്നായിട്ട് ഈ ഒരു മഞ്ഞൾപ്പൊടി നന്നായിട്ട് കോട്ട് ചെയ്യണം. ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കത്തില്ല, അതിൽ ഓൾറെഡി വെള്ളം കാണും. അപ്പോൾ അതിൽ കടന്ന് ഒരു അരമണിക്കൂർ കുക്കായി വരും. ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മസാലയുടെ ഒരു പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചെട്ടിനാട് ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തിട്ട് നോക്കുക. നല്ല സ്പൈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയോ പൊറോട്ട എന്തിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ മറ്റു റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്.